ഫീനിക്സ് തെരുവ് വീഥികളെ ഭക്തി സാന്ദ്രമാക്കി ഈസ്കോൺ രഥഘോഷയാത്ര. അനുപമ ശ്രീജേസ് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം. അരിസോണയിലെ ഫീനിക്സ് സിറ്റിയിൽ തെരുവ് വീഥികളെ ഭക്തിസാന്ദ്രമാക്കിക്കൊണ്ട് ഇസ്കോൺ ഫീനിക്സ് ക്ഷേത്ര നേതൃത്വത്തിൽ രഥയാത്ര നടന്നു. മഹാവിഷ്ണുവിൻ്റെ പല അവതാരങ്ങളിലൊന്നായ ഭഗവാൻ ജഗന്നാഥൻ്റെ ലീലകളെ അനുസ്മരിച്ചാണ് രഥയാത്ര നടക്കുന്നത്. 5000 വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിലെ ഒറീസ സംസ്ഥാനത്ത് ജഗന്നാഥപുരി എന്ന പട്ടണത്തിൽ ആദ്യമായി രഥയാത്ര ആരംഭിച്ചു എന്നാണ് ചരിത്രം. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ വൃന്ദാവനത്തിലേക്കുള്ള തിരിച്ചുവരവിന്റെ ആഘോഷമാണത്രേ ഇത്. ഭഗവാൻ ജഗന്നാഥൻ സഹോദരൻ ഭഗവാൻ ബലരാമനും സഹോദരി ദേവി സുഭദ്രയ്ക്കുമൊപ്പം രഥത്തിലേറി ജഗന്നാഥപുരിയുടെ തെരുവോരങ്ങളിലൂടെ സഞ്ചരിക്കുന്നു. ലോകമെമ്പാടുമുള്ള ഭക്തജനങ്ങൾ അന്നേ ദിവസം ജഗന്നാഥപുരിയിലേക്ക് ഭഗവാന്റെ രഥം വലിക്കാനായി ഒഴുകാറുണ്ട്. ഈ ഭക്തസാന്ദ്രമായ ഉത്സവത്തിന്റെ പ്രതീകം ഇന്ന് ലോകരാജ്യങ്ങളിലൊക്കെ തന്നെ ആഘോഷിച്ചു വരുന്നു. 1967 സാൻഫ്രാൻസിസ്കോയിലാണ് ആദ്യമായി ഇന്ത്യക്ക് പുറത്ത് രഥയാത്ര ആഘോഷിക്കപ്പെട്ടത്. ഇന്നത് അമേരിക്കയിലെ തന്നെ പ്രധാനപ്പെട്ട മറ്റു പല സംസ്ഥാനങ്ങളിലും ലണ്ടൻ, ടൊറന്റോ എന്നിങ്ങനെ വിവിധ രാജ്യങ്ങളിലും ആഘോഷിക്കപ്പെടുന്നു. 6 March ഫീനിക്സിൽ നടന്ന രഥയാത്ര ആഘോഷത്തിൽ സ്വർണവസ്ത്രങ്ങൾ അണിഞ്ഞും ആടിയും പാടിയും ഭക്തജനങ്ങൾ ഭഗവാൻ ജഗന്നാഥനെ വണങ്ങി തെരുവിലൂടെ രഥമുരുട്ടി. അനേകം ഭക്തരാണ് ഈ വർഷം ഭഗവാൻ ജഗന്നാഥന്റെ രഥം വലിക്കാനായി എത്തിച്ചേർന്നത്. ഇതിനോടൊപ്പം തന്നെ കലാക്ഷേത്ര USA നേതൃത്വത്തിൽ മലയാളി കലാകാരന്മാർ അണിനിരന്ന ചെണ്ടമേളം ഏറെ ശ്രദ്ധ പിടിച്ചുപറ്റി. താളമേളങ്ങൾ കൊഴുപ്പ് കൂട്ടിയ ഈ ദിനത്തിൽ ഇസ്കോൺ ക്ഷേത്ര നേതൃത്വത്തിൽ ജനങ്ങൾക്ക് ഭാരതീയ സംസ്കാരം വിളിച്ചോതുന്ന കലാപരിപാടികൾ, ഫുഡ് കോർട്ട്, പരമ്പരാഗത വസ്ത്രങ്ങളുടെ ശേഖരം എന്നിവയൊക്കെ കാണാനും ആസ്വദിക്കാനുമുള്ള ഒരു അവസരം കൂടിയായി ഈ വർഷത്തെ രഥയാത്ര ഉത്സവം. അരിസോണയിൽ നിന്നും ജനം അമേരിക്കയ്ക്ക് വേണ്ടി അനുപമ ശ്രീജേഷ്.